നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോഴിക്കോട് സ്വദേശിനിയായ യുവനടിയെ പീഡിപ്പിച്ച കേസിൽ കുറ്റാരോപിതനായ നടൻ വിജയ് ബാബുവിനെ കുരുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പോലീസ് നടത്തുകയാണ്. അതിന്റെ ഭാഗമായി വിജയ് ബാബുവിന്റെ പാസ്പോർട്ട് കണ്ടുകെട്ടാൻ കോടതിയിൽ അപേക്ഷ നൽകുകയാണ് പോലീസ്. നടൻ രാജ്യം വിട്ടിട്ടില്ലെങ്കിൽ അതിനുള്ള നീക്കം തടയാനാണ് പാസ്പോർട്ട് കണ്ടുകെട്ടുന്നത്. വിജയ് ബാബു ഒളിവിലാണെങ്കിലും ഇപ്പോഴും എവിടെയാണെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നേരത്തെ അദ്ദേഹം ദുബായിലേക്ക് കടന്നുവെന്നും അതിനു പിന്നാലെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജയ് ബാബുവിനെ പോക്കാൻ പോലീസ് ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ചിരുന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും അറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. എന്തായാലും വിജയ് ബാബുവിന് വേണ്ടിയുള്ള അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അഥവാ നടൻ രാജ്യം വിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ അറിയാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. എമിഗ്രേഷൻ വിഭാഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. മാത്രമല്ല ഒളിവിൽ പോയ വിജയ് ബാബു മുൻകൂർ ജാമ്യത്തിനായുള്ള നീക്കങ്ങളും തുടങ്ങിയതായും വിവരം ലഭിക്കുന്നുണ്ട്. അതിനായി അദ്ദേഹം മുതിർന്ന അഭിഭാഷകരുമായി ഇതിനോടകം തന്നെ ആശയവിനിമയം നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം വിജയ് ബാബുവിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ പോലീസ് ഇന്ന് രാവിലെ റെയ്ഡ് നടത്തിയിരുന്നു. കൂടാതെ നടിയെ പീഡിപ്പിച്ചെന്ന് പറയുന്ന കടവന്തറയിലെ ഹോട്ടലിലും അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ വിജയ് ബാബുവിനെതിരെ നിർണായക തെളിവുകൾ ലഭിച്ചുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണറായ CH നാഗരാജു പറഞ്ഞു. കേസിൽ വിജയ് ബാബുവിന്റെ അറസ്റ്റ് അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കമ്മീഷണർ കൂടുതൽ തെളിവുകൾക്കായി പ്രതിയെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യണമെന്നും ചൂണ്ടിക്കാട്ടി. ഇരയെ ഭീഷണിപ്പെടുത്തിയതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷണർ പറഞ്ഞു. അതിനിടെ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുകയും അവരെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയയാക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടിയുടെ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യ കഴമ്പുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. നിലവിൽ രണ്ട് കേസുകളാണ് വിജയ് ബാബുവിനെതിരെ എറണാകുളം സൗത്ത് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് ഒന്ന് ബലാത്സംഗം ചെയ്തുവെന്ന നടിയുടെ പരാതിയും രണ്ടാമത്തേത് ലൈവ് വീഡിയോയിൽ നടിയുടെ പേര് വെളിപ്പെടുത്തി എന്നതുമാണ് കേസുകൾ. അതേസമയം സംഭവം വിവാദമായതോടെ നടിയുടെ പേര് പരാമർശിക്കുന്ന ലൈവ് വീഡിയോ FBയിൽ നിന്നും നടൻ നീക്കം ചെയ്തു എന്നാണ് വിവരം.